നമ്മൾ ദേശീയ നീലേശ്വരത്തിന്റെ ഒരു പ്രവചന മത്സരമായിട്ട് വന്നതാണ്. അപ്പോ ഒരു ചോദ്യം ചോദിക്കാം. അപ്പൊ അതായത് ഇതുവരെ ഈ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചത് ആരാണ്? എംബാപ്പയും മെസ്സിയും. അപ്പൊ ശരി ഉത്തരാണ്. സമ്മാനം സമ്മാനം ഉണ്ടോ ഇപ്പൊ? ആ ഉണ്ട്. 50. സമ്മാനമായിട്ട് 50. അല്ല അല്ല രണ്ടാമത്തിലിട്ടാ മതി. അപ്പൊ ഈ വേൾഡ് കപ്പ് എവിടെ വെച്ചാണ് നടക്കുന്നത്? ശരിയാണ്. അപ്പൊ ഇംഗ്ലണ്ടിന്റെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ആരാണ്? ഹാരി കെയ്ൻ. അപ്പൊ കറക്റ്റ് ആണ്. പിന്നെ ദേശീയ നീലേശ്വരത്തിന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 50 രൂപ കൂടെ എക്സ്ട്രാ കിട്ടും. അപ്പൊ അതൊന്ന് അതെ ഫോളോ ചെയ്തിട്ടില്ല, ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അങ്ങോട്ട് ശരി.